ഡെയിലി കേരള സിലബസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഫിഫ്ത് സ്റ്റാൻഡേർഡിലെ സോഷ്യൽ സയൻസ് ഫ്രം സ്റ്റോൺ ടു മെറ്റൽ എന്ന ലെസനാണ് പഠിക്കുന്നത്. പേജ് നമ്പർ 23. കഴിഞ്ഞ ഭാഗം എല്ലാവരും നന്നായിട്ട് വായിച്ചു പഠിച്ചിരുന്നോ? വീട്ടിലിരുന്ന് നമ്മൾ എന്തായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്? പാലിയോലിത്തിക് ഏജ്, നിയോലിത്തിക് ഏജ്, ബ്രോൺസ് ഏജ്. പാലിയോലിത്തിക് ഏജില് എന്താണ് പാലിയോലിത്തിക് ഏജ്? ദ പീരീഡ് ഇൻ വിച്ച് റഫ് സ്റ്റോൺസ് വെർ യൂസ്ഡ് ആസ് ടൂൾസ് ആൻഡ് വെപ്പൻസ് ആർ കോൾഡ് പാലിയോലിത്തിക് ഏജ് അല്ലേ. ആ പരുക്കൻ കല്ലുകളും ആയുധങ്ങളും ഒക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടമാണ് പാലിയോലിത്തിക് ഏജ്. അതുപോലെ നിയോലിത്തിക് ഏജോ? ദ പീരീഡ് ഇൻ വിച്ച് ഷാർപ് ആൻഡ് പോളിഷ്ഡ് ടൂൾസ് ആൻഡ് വെപ്പൻസ് വെർ യൂസ്ഡ് നോൺ ആസ് നിയോലിത്തിക് ഏജ്. അതായത് നിയോലിത്തിക് ഏജില് നല്ല ഷാർപ്പായിട്ടുള്ള ആയുധ കല്ലുകളൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ ടൂൾസും വെപ്പൻസും എല്ലാം നിയോലിത്തിക് ഏജില് ഉപയോഗിച്ചിരുന്നത്. നല്ല ഷാർപ്പ് ആൻഡ് പോളിഷ്ഡ് വെപ്പൻസ് അല്ലേ. ഇനി നമുക്കതിന്റെ ബാക്കി ഭാഗം നോക്കാം. പേജ് നമ്പർ 23. അവിടെ ഒരു നാല് പിക്ചേഴ്സ് തന്നിട്ടുണ്ട്. നിങ്ങൾ ആ ചിത്രങ്ങളൊന്ന് നോക്കിയേ, നമുക്ക് അതിൽ നിന്നും എന്ത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്? നിങ്ങൾക്ക് ആദ്യത്തെ പിക്ചറിൽ കന്നുകാലികളെയൊക്കെ കാണുന്നുണ്ട് അല്ലെ, പശു ആൾക്കാരെയൊക്കെ കാണുന്നുണ്ട്. അതിൽ നിന്ന് എന്ത് നമുക്ക് മനസ്സിലാക്കാം? അവര് കന്നുകാലികളെ വളർത്താൻ തുടങ്ങി അല്ലേ. യെസ്, കാറ്റിൽ റയറിങ്. അടുത്ത ചിത്രത്തില് ലോഹം ഉരുക്കുന്ന ഒരു ചിത്രമാണ് തന്നിരിക്കുന്നത് അല്ലേ. ലോഹ നിർമ്മാണം, മെറ്റലർജി. അതുപോലെ താഴെ തന്നിരിക്കുന്ന കളിമൺ പാത്രം ഉണ്ടാക്കുന്ന ഒരു ചിത്രമാണ്. അപ്പൊ അവര് കളിമൺ പാത്രങ്ങൾ ഉണ്ടാക്കാനും തുടങ്ങി. അവിടെ നമുക്ക് പോട്ടറി മേക്കിംഗ് എന്ന് എഴുതാം. അതുപോലെ അടുത്ത ചിത്രത്തില് ഓർണമെന്റ്സ് ആണ് കാണുന്നത്, ലോഹം കൊണ്ടുണ്ടാക്കിയ കുറച്ച് ഓർണമെന്റ്സ് ആണ് കാണുന്നത്. അപ്പൊ അവര് ലോഹം കൊണ്ട് ഓർണമെന്റ്സും ഒക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയ ഒരു കാലഘട്ടമാണ്. ഇൻ അഡീഷൻ ടു ദ വൺസ് യു ഹാവ് ഫൗണ്ട് ഔട്ട് ദ ഫോളോയിങ് ഒക്കുപേഷണൽ ഫീൽഡ്സ് ഓൾസോ ഡെവലപ്ഡ് ഡ്യൂറിങ് ദാറ്റ് പീരീഡ്. നിങ്ങൾ കണ്ടെത്തിയവ കൂടാതെ താഴെ പറയുന്നവയും അക്കാലത്ത് വികാസം പ്രാപിച്ച തൊഴിൽ മേഖലകളാണ്. താഴെ പറയുന്നവ ഏതൊക്കെയാണ്? ബ്രിക്ക് മേക്കിംഗ്, വീവിംഗ്. അതായത് ബ്രിക്ക് മേക്കിംഗ് എന്ന് പറഞ്ഞാല് ഇഷ്ടിക നിർമ്മാണം. അതുപോലെ വീവിംഗ്, തുണി നെയ്ത്ത്. അവിടെയും നമ്മളൊരു ചിത്രം കാണുന്നുണ്ട് അല്ലെ. അവിടെ എന്താണ് കാണുന്നത്? ഒരു ആള് ഒരു മീനെ, ഒരു വലിയൊരു മീൻ കൊണ്ടുവന്ന് ഒരാൾക്ക് കൊടുക്കുന്നു അല്ലേ. ആ ഇരിക്കുന്ന ആളുടെ കയ്യില് എന്തൊക്കെയാണ് നമ്മൾ കാണുന്നത്? അദ്ദേഹത്തിന്റെ അടുത്ത് കുറെ മൺപാത്രങ്ങൾ ഇരിപ്പുണ്ട്, മൺകലങ്ങൾ ഇരിപ്പുണ്ട് അല്ലേ. യെസ്. അപ്പൊ അവിടെ മീൻ കൊടുക്കുന്ന ആള് ആ മീൻ കൊടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ ഇന്ന് മൺപാത്രം വാങ്ങിക്കുവാണ്. അതിനെയാണ് ബാർട്ടർ സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് ബാർട്ടർ സിസ്റ്റം ഈസ് എൻ ഓൾഡ് മെത്തേഡ് ഓഫ് എക്സ്ചേഞ്ചിങ്. പണ്ട് കാലത്ത് അതായത് സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്നതിന് പകരമായി നോട്ടും നാണയവും പകരം നൽകുന്ന സമ്പ്രദായം നിലവിൽ വരുന്നതിന് മുൻപ് നമ്മളുടെ കയ്യിലുള്ള എന്തെങ്കിലും സാധനങ്ങൾ കൊടുത്തിട്ട്, ഇപ്പം നമ്മളുടെ കയ്യില് കുറെ തേങ്ങയുണ്ട്. അപ്പൊ നമ്മളുടെ ആവശ്യം കഴിഞ്ഞിട്ട് കുറെ തേങ്ങ ബാക്കി വരും. അതുപോലെ നമ്മൾ ആ തേങ്ങ മറ്റൊരാൾക്ക് കൊടുക്കുന്നു, അയാളുടെ കയ്യിലും അപ്പം വേറെ എന്തെങ്കിലും, അവർക്കിപ്പോ നെല്ല് കാണും, അവരുടെ ആവശ്യത്തിനുള്ള നെല്ല് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള നെല്ല് കാണും. അപ്പൊ നമ്മൾ ഈ തേങ്ങ കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് നെല്ല് വാങ്ങിക്കുന്നു. അങ്ങനെ പണ്ടത്തെ ഒരു സമ്പ്രദായമായിരുന്നു അത്. അതിനെയാണ് ബാർട്ടർ സിസ്റ്റം എന്ന് പറയുന്നത്. ദോസ് ഹൂ വേർ എൻഗേജ്ഡ് ഇൻ എ പർട്ടിക്കുലർ ഒക്യുപേഷൻ നീഡഡ് ദ ഗുഡ്സ് പ്രൊഡ്യൂസ്ഡ് ബൈ അതേഴ്സ്. ദിസ് നെസസിറ്റേറ്റഡ് ദ എക്സ്ചേഞ്ച് ഓഫ് ഗുഡ്സ് ആൻഡ് ഇറ്റ് ക്രിയേറ്റഡ് എ സെൻസ് ഓഫ് മ്യൂച്വൽ ഡിപെൻഡൻസ് എമംഗ് പീപ്പിൾ. Surplus products were exported to far off places. As a result, both inland and maritime trade flourished. Consequently, means of transportation also developed. In course of time, systems of administration were formed to regulate these activities. The invention of the art of writing was another striking feature of the Bronze Age. With these features, ancient cities developed gradually in various river valleys. These cities are regarded as the centers of the Bronze Age civilization. ഒരു തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മറ്റു തൊഴിൽ മേഖലകളിൽ ഉള്ളവരുടെ സേവനങ്ങളും അവർ ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങളും ഒക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇത് ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിന് കാരണമായി. ഇത്തരം കൈമാറ്റങ്ങൾ സമൂഹത്തിൽ പരസ്പര ആശ്രയത്വം വളർത്തി. ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങൾ വിദൂര പ്രദേശങ്ങളിലേക്ക് കയറ്റി അയച്ചു. അതായത് സർപ്ലസ് പ്രോഡക്ട്സ് വേർ എക്സ്പോർട്ടഡ് ടു ഫാർ ഓഫ് പ്ലേസസ്. അതുപോലെ ആസ് എ റിസൾട്ട് ബോത്ത് ഇൻലൻഡ് ആൻഡ് മാരിടൈം ട്രേഡ് ഫ്ലറിഷ്ഡ്. കരമാർഗവും കടൽ മാർഗവും ഒക്കെ കച്ചവട ബന്ധങ്ങൾ വളർന്നു. അതിന്റെ ഭാഗമായിട്ട് ഗതാഗത സൗകര്യങ്ങൾ വികസിച്ചു. ഈ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഭരണ സംവിധാനങ്ങൾ രൂപപ്പെട്ടു. ഇക്കാലത്താണ് എന്ത് പ്രധാനപ്പെട്ട ഒരു സംഭവം നടന്നത്? എഴുത്ത് വിദ്യയും രൂപപ്പെട്ടു. ഇത്തരം സവിശേഷതകളോടെ
വിവിധ നദീതടങ്ങളിൽ പ്രാചീന നഗരങ്ങൾ വികസിച്ചു വന്നു. ഇവയാണ് വെങ്കലയുഗ സംസ്കാരങ്ങളുടെ കേന്ദ്രങ്ങൾ. വെങ്കലയുഗ സംസ്കാരം എന്ന് നമ്മൾ പറഞ്ഞല്ലേ, ബ്രോൺസ് ഏജ്. ബ്രോൺസ് ഏജിന്റെ മലയാളമാണ് വെങ്കലയുഗം. ഇപ്പം ബ്രോൺസ് ഏജിലാണ് എഴുത്ത് വിദ്യ രൂപപ്പെട്ടിരുന്നത് അല്ലേ. നമുക്ക് മെസപ്പൊട്ടേമിയൻ സിവിലൈസേഷൻ നോക്കാം. ദ മെസപ്പൊട്ടേമിയൻ സിവിലൈസേഷൻ. ദ മെസപ്പൊട്ടേമിയൻ സിവിലൈസേഷൻ ഫ്ലറിഷ്ഡ് ഇൻ ദ വാലീസ് ബിറ്റ്വീൻ ദ യൂഫ്രട്ടീസ് ആൻഡ് ദ ടൈഗ്രിസ് റിവേഴ്സ്. യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദീതടങ്ങളിലാണ് മെസപ്പൊട്ടേമിയൻ സിവിലൈസേഷൻ നിലനിന്നിരുന്നത്. ദ വേർഡ് മെസപ്പൊട്ടേമിയ മീൻസ് ദ ലാൻഡ് ബിറ്റ്വീൻ റിവേഴ്സ്. അതായത് രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് മെസപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ മീനിങ് എന്താണ്? The land between rivers. It is now in Iraq. The cuneiform script evolved in Mesopotamia. The ziggurats are the major remains of this great civilization. രണ്ട് നദികൾക്കിടയിലാണ് ഈ പ്രദേശം എന്നാണ് മെസപ്പൊട്ടേമിയ എന്ന വേർഡിന്റെ മീനിങ്. അതുപോലെ ഈ പ്രദേശം ഉൾപ്പെടുന്നതാണ് ഇന്നത്തെ ഇറാഖ്. Then cuneiform script. Cuneiform script രൂപം കൊണ്ടത് മെസപ്പൊട്ടേമിയയിലാണ്. ദ ക്യൂനിഫോം സ്ക്രിപ്റ്റ് ഇവോൾവ്ഡ് ഇൻ മെസപ്പൊട്ടേമിയ ആൻഡ് ദ സിഗുറാറ്റ്സ് ആർ ദ മേജർ റിമൈൻസ് ഓഫ് ദിസ് ഗ്രേറ്റ് സിവിലൈസേഷൻ. ഈ സംസ്കാരത്തിന്റെ ശേഷിപ്പുകളാണ് എന്ത്? സിഗുറാറ്റ്സ്. സിഗുറാറ്റ്സിന്റെ ഒക്കെ സ്പെല്ലിംഗ് നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. നിങ്ങൾ കഴിഞ്ഞ വർഷം പഠിച്ച വേർഡ്സ് ഒന്നും അല്ല, ഈ വർഷം പുതിയ വാക്കുകളൊക്കെയാണ് അല്ലെ. ആ കുറച്ചുകൂടി ശ്രദ്ധിച്ച് സ്പെല്ലിംഗ്സ് ഒക്കെ പഠിക്കേണ്ടതുണ്ട്. നിങ്ങൾ പുതിയതായി പരിചയപ്പെടുന്ന കുറേയധികം വേർഡ്സ് ഈ വർഷം നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. നെക്സ്റ്റ്, ക്യൂനിഫോം സ്ക്രിപ്റ്റ്. ദ ക്യൂനിഫോം ഇസ് വൺ ഓഫ് ദി ഓൾഡസ്റ്റ് നോൺ സ്ക്രിപ്റ്റ്സ് എന്ന് പറഞ്ഞാൽ പുരാതനമായ എഴുത്ത് ലിപികളിൽ ഒന്നാണ് ക്യൂനിഫോം സ്ക്രിപ്റ്റ്. ഇപ്പൊ മനസ്സിലായാൽ എന്താണ് ക്യൂനിഫോം സ്ക്രിപ്റ്റ്? എഴുത്ത് ലിപിയാണ് അല്ലേ. It was developed in the region of Zuma. ഇത് സ്യൂമറിലാണ് ആരംഭിച്ചത്. The script is represented by wedge-shaped pictographic marks on clay tablets. അതായത് ആപ്പിന്റെ രൂപത്തിലുള്ള, അതായത് വെഡ്ജ് ഷേപ്ഡ് ആപ്പിന്റെ രൂപത്തിലുള്ള ചിത്രലിപിയാണിത്. അതിന്റെ എഴുത്ത് പ്രതലം കളിമൺ പാളികളായിരുന്നു. അതായത് അത് എഴുതിയിരുന്നത് കളിമൺ പാളികളിലായിരുന്നു. ഇപ്പം ക്യൂനിഫോം സ്ക്രിപ്റ്റ് പഠിക്കണം. നോട്ട്സ് തരുമ്പോൾ നമ്മൾ ഇതെല്ലാം അതിൽ പറയുന്നുണ്ട്. നെക്സ്റ്റ്, സിഗുറാറ്റ്സ്. ദി സിഗുറാറ്റ്സ് വെയർ ടെമ്പിൾ കോംപ്ലക്സസ്. സിഗുറാറ്റ്സ് എന്ന് പറയുന്നത് എന്താണ്? ദേവാലയ സമുച്ചയങ്ങളാണ് സിഗുറാറ്റ്സ്. ദ വോൾസ് ഓഫ് ദ സിഗുറാറ്റ്സ് വെയർ ബിൽറ്റ് ഓഫ് ബേൺഡ് ബ്രിക്സ്. ഇഷ്ടികകൾ കൊണ്ട്, അതായത് ഈ സിഗുറാറ്റ്സിന്റെ പുറംഭാഗം ചുട്ടെടുത്ത ബേൺഡ് ബ്രിക്ക് എന്ന് പറഞ്ഞാൽ ചുട്ടെടുത്ത ഇഷ്ടികകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇറ്റ് ഹാസ് ബീൻ ഫൗണ്ട് ദാറ്റ് Around 25 cigarettes were built in this area. അതായത് 25 സിഗുറാറ്റ്സ് ഈ പ്രദേശങ്ങളിൽ നിർമ്മിക്കപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. The ziggurat in the city of Ur is still preserved. ഇവയിൽ ഉർ എന്ന നഗരത്തിലെ സിഗുറാത്ത് ഇന്നും സംരക്ഷിക്കപ്പെടുന്നു. അപ്പം സിഗുറാറ്റ്സിനെ കുറിച്ച് നിങ്ങൾക്ക് അത്രയേ ഉള്ളൂ ഈ വർഷം പഠിക്കാൻ. പറഞ്ഞില്ലേ ദേവാലയ സമുച്ചയങ്ങളാണ് സിഗുറാറ്റ്സ്. നെക്സ്റ്റ്, ദ ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ. ദ ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ ഫ്ലറിഷ്ഡ് ഇൻ ദ വാലി ഓഫ് ദ റിവർ നൈൽ. നൈൽ നദീതടത്തിലാണ് ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വന്നത്. ദ ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ ഫ്ലറിഷ്ഡ് ഇൻ ദ വാലി ഓഫ് ദി റിവർ നൈൽ. ഈജിപ്ത് ഇസ് കോൾഡ് ദ ഗിഫ്റ്റ് ഓഫ് ദി നൈൽ. നൈലിന്റെ ദാനമെന്നാണ് ഈജിപ്റ്റിനെ അറിയപ്പെടുന്നത്. ഈജിപ്ത് ഇസ് കോൾഡ് ദ ഗിഫ്റ്റ് ഓഫ് ദി നൈൽ. The hieroglyphic script was developed in Egypt. Hieroglyphics ലിപി ഈജിപ്തിലാണ് രൂപം കൊണ്ടത്. The world famous pyramids are the most remarkable remains of this civilization. ലോകപ്രസിദ്ധങ്ങളായ പിരമിഡുകൾ ഈ സംസ്കാരത്തിന്റെ ശേഷിപ്പുകളാണ്. അപ്പൊ ഈ പിരമിഡിനുള്ളില്, ഈജിപ്തിലെ ഈ പിരമിഡിനുള്ളില് വലിയ വലിയ രാജാക്കന്മാരുടെയൊക്കെ ബോഡി അടക്കം ചെയ്തിരിക്കുന്നതാണ്. മമ്മി എന്നാണ് ഈ ബോഡിയെ മമ്മി എന്നാണ് പറയപ്പെടുന്നത്. അവയ്ക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. ദ വേൾഡ് ഫേമസ് പിരമിഡ്സ് ആർ ദ മോസ്റ്റ് റിമാർക്കബിൾ റിമൈൻസ് ഓഫ് ദിസ് സിവിലൈസേഷൻ. ഹൈറോഗ്ലിഫിക്സ്. ഇറ്റ് ഈസ് ദ സ്ക്രിപ്റ്റ് യൂസ്ഡ് ബൈ ഏൻഷ്യന്റ് ഈജിപ്ഷ്യൻസ്. പുരാതന ഈജിപ്തുകാർ ഉപയോഗിച്ചിരുന്ന ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ്. ഇറ്റ് ഈസ് എ കോമ്പിനേഷൻ ഓഫ് സിമ്പിൾസ് ആൻഡ് ലെറ്റേഴ്സ് കോമൺലി റിട്ടൺ ഓൺ പേപ്പറസ് ആൻഡ് വുഡ്. ചിഹ്ന രൂപവും അക്ഷര രൂപവും കൂട്ടിച്ചേർത്തതാണ് ഈ ഹൈറോഗ്ലിഫിക്സ് സ്ക്രിപ്റ്റ്. തടിയും പേപ്പറസും ആണ് എഴുതുവാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന പ്രതലം. നെക്സ്റ്റ്, പിരമിഡ്സ്. നമ്മൾ പിരമിഡ്സിനെ കുറിച്ച് ഇപ്പൊ പറഞ്ഞിരുന്നു അല്ലെ. ദ പിരമിഡ്സ് ആർ ദ ടോംബ്സ് ഓഫ് ദി ഫറോസ്, ദ റൂളേഴ്സ് ഓഫ് ഈജിപ്ത്. അതായത് ഈജിപ്തിലെ ഭരണാധികാരികളായിരുന്ന ഫറോസ്, ഫറവോമാരുടെ ശവകുടീരങ്ങളാണ്
പിരമിഡുകൾ. ദ ബിഗസ്റ്റ് പിരമിഡ് ഇസ് ദ വൺ അറ്റ് ഗിസ ബിൽറ്റ് ബൈ ദ ഫറോ ഓഫ് കുഫു. കുഫു രാജാവ് നിർമ്മിച്ച ഗിസയിലെ പിരമിഡാണ് ഇവയിൽ ഏറ്റവും വലുത്. ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ ഇതെല്ലാം പഠിച്ചിരിക്കേണ്ടുന്നതാണ്, നന്നായിട്ട് ബൈഹാർട്ട് ചെയ്യണം. ഇപ്പൊ പിരമിഡ്സിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി ദ ചൈനീസ് സിവിലൈസേഷൻ, ചൈനീസ് സംസ്കാരം. ദ ചൈനീസ് സിവിലൈസേഷൻ ഫ്ലറിഷ്ഡ് ഇൻ ദ ഹ്വാങ്ഹോ റിവർ വാലി. എവിടെയാണ് ചൈനീസ് സിവിലൈസേഷൻ നിലനിന്നിരുന്നത്? ഹ്വാങ്ഹോ നദീതടത്തിലാണ് ചൈനീസ് സംസ്കാരം നിലനിന്നിരുന്നത്. ഹ്വാങ്ഹോ റിവർ, ഈ സ്പെല്ലിംഗ് ഒക്കെ നന്നായിട്ട് നോക്കണമേ. ഇറ്റ് ഈസ് റിമാർക്കബിൾ ദാറ്റ് ദ ചൈനീസ് പിക്ടോഗ്രാഫിക് സ്ക്രിപ്റ്റ് ഫോംഡ് ഇൻ ദ ബ്രോൺസ് ഏജ് എക്സിസ്റ്റ് ഈവൻ ടുഡേ വിത്ത് സം ചേഞ്ചസ്. അതായത് വെങ്കല യുഗത്തിൽ രൂപപ്പെട്ട ചൈനീസ് ലിപിയാണ് മാറ്റങ്ങളോടെ ഇന്നും ചൈനയിൽ നിലനിൽക്കുന്നത്. അതായത് വെങ്കല ശില്പങ്ങൾ നിർമ്മിക്കുന്നതിൽ അവര് വിദഗ്ധരായിരുന്നു. അതുപോലെ ഒരു സ്കൾപ്ചർ, ഒരു ബ്രോൺസ് സ്കൾപ്ചർ നമുക്ക് ഇവിടെ കാണാൻ പറ്റും ചിത്രത്തിൽ. ദ ചൈനീസ് വെയർ എക്സ്പേർട്സ് ഇൻ മേക്കിംഗ് ബ്രോൺസ് സ്കൾപ്ചേഴ്സ്. നമ്മുടെ ചിത്രത്തിൽ ഒരു ബ്രോൺസിന്റെ സ്കൾപ്ചർ ആണ് കാണുന്നത്. നെക്സ്റ്റ്, ദ ഹാരപ്പൻ സിവിലൈസേഷൻ. ദ ഹാരപ്പൻ സിവിലൈസേഷൻ ഫ്ലറിഷ്ഡ് ഇൻ ദ വാലി ഓഫ് ദ റിവർ ഇൻഡസ്. ദ മേജർ സൈറ്റ്സ് ഓഫ് ദിസ് സിവിലൈസേഷൻ ആർ സിറ്റുവേറ്റഡ് ഇൻ ദ പ്രസന്റ് ഇന്ത്യ ആൻഡ് പാകിസ്ഥാൻ. സിന്ധു നദീതടത്തിലാണ് ഹാരപ്പൻ സിവിലൈസേഷൻ വികാസം പ്രാപിച്ചത്. ഈ പ്രദേശങ്ങള് ഇന്നത്തെ ഇന്ത്യയിലും പാകിസ്ഥാനിലുമാണ്. ടൗൺ പ്ലാനിംഗ് വാസ് എ സ്ട്രൈക്കിംഗ് ഫീച്ചർ ഓഫ് ദി ഹാരപ്പൻ സിവിലൈസേഷൻ. നഗര ആസൂത്രണം, ഹരപ്പയിലെ നഗര ആസൂത്രണം മികച്ചതായിരുന്നു. ദ ടെറഫേസ് ഡ്രെയിനേജ് സിസ്റ്റം, ഗ്രാനറീസ്, ട്രേഡ് സെന്റേഴ്സ്, മൾട്ടി സ്റ്റോറീഡ് ഹൗസസ് മെയ്ഡ് ഓഫ് ബേൺഡ് ബ്രിക്സ് എക്സെട്ര അസ്റ്റോണിഷ് ഈവൻ ദ മോഡേൺ വേൾഡ്. അക്കാലത്തെ തെരുവുകളും അഴുക്ക് ചാലുകള്, തെരുവുകൾ ടെറഫേസ്, ഡ്രെയിനേജ് സിസ്റ്റം, അഴുക്ക് ചാലുകള്, ഗ്രാനറീസ്, ധാന്യപ്പുരകൾ, ട്രേഡ് സെന്റേഴ്സ്, കച്ചവട കേന്ദ്രങ്ങൾ, മൾട്ടി സ്റ്റോറീഡ് ഹൗസസ് മെയ്ഡ് ഓഫ് ബേൺഡ് ബ്രിക്സ്, ബഹുനില വീടുകളുമൊക്കെ എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്? ചുടുകട്ടകൾ കൊണ്ട് ആയിരുന്നു നിർമ്മിച്ചിരുന്നത്. ആസ്ട്രോണിഷ് ഈവൻ ദ മോഡേൺ വേൾഡ്. ദ ഹാരപ്പൻ പീപ്പിൾ വെയർ ഫാമിലിയർ വിത്ത് ദ ആർട്ട് ഓഫ് റൈറ്റിംഗ്. ഹാരപ്പയിലെ ജനങ്ങൾക്ക് എന്തറിയാമായിരുന്നു? ആർട്ട് ഓഫ് റൈറ്റിംഗ്, എഴുത്തുവിദ്യ അറിയാമായിരുന്നു. മോഹൻജൊദാരോ, ഹാരപ്പ, കാലിബംഗൻ ആൻഡ് ലോതാർ വേർ ദ മേജർ സിറ്റീസ് ഓഫ് ദ ഇൻഡസ് വാലി സിവിലൈസേഷൻ. മോഹൻജൊദാരോ, ഹാരപ്പ, കാലിബംഗൻ, ലോതാൽ തുടങ്ങിയവ സിന്ധു നദി തട സംസ്കാരത്തിലെ പ്രധാന നഗരങ്ങളായിരുന്നു. ദ ഗ്രേറ്റ് ബാത്ത്, മഹാസ്നാന ഘട്ടം. ദ ഗ്രേറ്റ് ബാത്ത് ഇസ് വൺ ഓഫ് ദ ഇമ്പോർട്ടന്റ് റിമൈൻസ് ഓഫ് ദ ഹാരപ്പൻ സിവിലൈസേഷൻ. ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന ശേഷിപ്പുകളിൽ ഒന്നാണ് എന്ത്? മഹാസ്നാനഘട്ടം. ഇറ്റ് ഇസ് സിറ്റുവേറ്റഡ് ഇൻ മോഹൻജൊദാരോ. അത് മോഹൻജൊദാരോയിലാണ് ഇത് നിലനിന്നിരുന്നത്. അപ്പോ ഫ്രം സ്റ്റോൺ ടു മെറ്റൽ എന്ന നമ്മുടെ രണ്ടാമത്തെ ലെസൺ ഇവിടെ നമ്മൾ ഫിനിഷ് ചെയ്തു. ഇനി ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് അടുത്ത വീഡിയോയിൽ തരുന്നതായിരിക്കും. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഓൾ കൊടുത്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കൂ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ഇടണം. അപ്പൊ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ക്വസ്റ്റ്യൻ ആൻസേഴ്സുമായി കാണാം. ഓക്കെ, ബൈ.